എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ 6ാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ വെള്ളപ്പാത്രം എല്ലാം ക്ലീൻ ചെയ്തു, ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ക്ലീൻ ചെയ്ത് താത്തി കൊടുത്തു. അതിനുശേഷം നമ്മുടെ ചെറിയ ഡ്രിങ്കർ ഒരു 5 എണ്ണം ഇതിനിടയ്ക്ക് വെച്ച് കൊടുത്തു. ഇപ്പോൾ നിലവിൽ നിന്ന് ഇപ്പോൾ കാണുന്ന സർക്കിളിനകത്ത് ഒരു 5 ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ് ഉള്ളത്. അതുകൂടാതെ ഒരു 5 ചെറിയ പാത്രം കൂടി വെച്ച് കൊടുത്തു വെള്ളത്തിൻ്റെ. പിന്നെ തീറ്റ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. തീറ്റപ്പാത്രം ഇനി 5 എണ്ണമാണ് നിലവിലുള്ളത്. ഇനി അല്പം കൂടി വലുതാക്കി കഴിഞ്ഞ് ശേഷം മാത്രം തീറ്റപ്പാത്രം എണ്ണം കൂട്ടിയാൽ മതി. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ ഡ്രിങ്കറെല്ലാം ക്ലീൻ ചെയ്ത് പൊക്കി നിർത്തിയിരിക്കുകയാണ്. തീറ്റപ്പാത്രം കുറച്ച് എടുത്ത് പുറത്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് പൊടി ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇതുപോലത്തെ ഒരു അടക്കാമരത്തിൻ്റെ വാരി എന്ന് ഞങ്ങൾ ഇവിടെ പറയുന്നത്, വാരി കഷ്ണം വെച്ച് ഇങ്ങനെ കുത്തിത്തള്ളി ഇളക്കി കൊടുക്കുകയാണ്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അന്നേരം ഇത് ഇളകി മാറി കിട്ടും. അതിനുശേഷം നമ്മൾ ഡ്രിങ്കറെല്ലാം താത്തി നമുക്കിന്ന് മെഡിസിൻ കൊടുക്കാനുണ്ട്. ആദ്യത്തെ മെഡിസിനാണ് നമ്മൾ കോഴി വസന്തയ്ക്ക് എതിരെയുള്ള വാക്സിനാണ് ഇന്ന് കൊടുക്കുന്നത്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. 15 ലിറ്റർ വെള്ളത്തിലാണ് 1000 കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അത് ഇപ്പോൾ ഈ ഡ്രിങ്കർ ക്ലീൻ ചെയ്ത് അത് വെള്ളം വരാത്ത രീതിയിൽ അതിൻ്റെ മുകളിലത്തെ ക്യാപ്പ് ഊരിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഇതിലേക്ക് വാക്സിൻ മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കും. എല്ലാ ഡ്രിങ്കറിലും ഓട്ടോമാറ്റിക് ഡ്രിങ്കറിലെല്ലാം ക്യാപ്പ് പൊക്കിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് വെള്ളം വരത്തില്ല. അതിലേക്ക് നമ്മൾ മെഡിസിൻ ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം ബാക്കി മിച്ചമുള്ള വെള്ളം നമ്മൾ ചെറിയ ഡ്രിങ്കറിനകത്തും വെച്ച് കൊടുക്കും ഇടയ്ക്ക്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ പണിയുള്ളത്. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇന്ന് പൊടി ഇളക്കി കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. ഇതിന് മുമ്പിലുള്ള വീഡിയോകളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ എങ്കിലും ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെയൊരു ഇങ്ങനെയാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ പൊടി മറിഞ്ഞ് വീണോളും. ചിലർ ഇതിനെക്കാട്ടി വീതിയുള്ള തകര കഷ്ണങ്ങളോ എന്തെങ്കിലും ഒരു കമ്പിൻ്റെ ഫ്രണ്ടിൽ പിടിപ്പിച്ചിട്ടാണ് ഇളക്കാറുള്ളത്. ഏറ്റവും നല്ലത് ഇങ്ങനെ ഇളക്കുന്നതാണ്. അതാകുമ്പം ചെറിയ രീതിയിൽ ഇളകി കിട്ടും. മറ്റേതാകുമ്പോൾ വലിയ രീതിയിൽ വലിയ കട്ടയോടുകൂടി മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതനുസരിച്ച് ഈ കമ്പ് ഉന്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇളക്കി കൊടുക്കുന്ന ഭാഗത്ത് ചവിട്ടരുത്. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു കൈ എത്തുന്ന രീതിയിൽ നമ്മൾ തീറ്റപ്പാത്രവും വെച്ച് കൊടുത്തേക്കണം. പിന്നെ അതിൻ്റെ മുകളിലോട്ട് തീറ്റപ്പാത്രമോ വെള്ളപ്പാത്രമോ താക്കാനായിട്ട് നമ്മൾ ആ ഇളക്കിയതിൻ്റെ പുറത്തുകൂടി നടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഇളക്കിയ ഭാഗത്ത് തീർക്കാവുന്ന പണി തീർത്തു പോവുക. ഒരു അല്പം കൂടി ഇളക്കിയിട്ട് നമുക്ക് ആ ഡ്രിങ്കർ 2 എണ്ണം കൂടി താക്കാം. അതിനകത്തോട്ട് മെഡിസിൻ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇനി രണ്ടാമത് മെഡിസിൻ ഒഴിക്കാനായിട്ട് ഈ ഇളക്കിയതിൻ്റെ പുറത്തുകൂടി നടക്കേണ്ട കാര്യമില്ല. ഈ പാത്രത്തിൽ പോരാത്ത തീറ്റയും ഈ സമയത്ത് തന്നെ ഫില്ല് ചെയ്ത് ഇടുന്നതാണ് ഉചിതം.
നിങ്ങളിപ്പോൾ കാണാം, നമുക്ക് കൈയെത്താവുന്ന ദൂരത്തിലാണ് ഈ ഡ്രിങ്കർ കിടക്കുന്നത്. നമ്മളിനി ആ ഡ്രിങ്കർ താത്ത് കൊടുത്തു. തീറ്റ ആവശ്യത്തിന് നമ്മൾ ആ ഭാഗത്ത്, ഇളക്കിയ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രിങ്കറിൽ മരുന്ന് മിക്സ് ചെയ്ത വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് ഇളക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ പണി തീർന്നിരിക്കുകയാണ്. നമ്മൾ വാക്സിൻ മിക്സ് ചെയ്ത വെള്ളം എല്ലായിടത്തും വെച്ച് കൊടുത്തു. 6 പാത്രം ചെറിയ ഡ്രിങ്കറും 5 പാത്രം വലിയ ഡ്രിങ്കറുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഓട്ടോമാറ്റിക് ഡ്രിങ്കറിലെ വെള്ളം തീർന്നു കഴിയുമ്പം നമ്മൾ സാധാരണ അതിൻ്റെ അടപ്പ് ക്യാപ്പിട്ട് കൊടുക്കും. അത് നമ്മൾ ഈ ചെറിയ ഡ്രിങ്കർ വെച്ചിരിക്കുന്ന വെള്ളവും തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയ ഫ്രഷായിട്ടുള്ള വെള്ളം കൊടുക്കാവൂ. ഓട്ടോമാറ്റിക് ഡ്രിങ്കറിലെ വെള്ളം തീർന്നു കഴിയുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും മറ്റേ വെള്ളം കുടിച്ച് തീർക്കും. അതിനുശേഷം നമ്മൾ ഫ്രഷ് വാട്ടർ വെച്ച് കൊടുക്കുക. ഓരോ ഭാഗം പൊടി ഇളക്കുന്നതനുസരിച്ച് അവിടെ തീറ്റപ്പാത്രവും വെള്ളപ്പാത്രവും വെച്ച് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കിയ ഭാഗത്തെ പൊടി നമ്മൾ ചവിട്ടി ഉറപ്പിക്കാത്ത രീതിയിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കഴിവതും എല്ലാ ദിവസവും ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. അധികം പൊടി കട്ടിയാകാതെ കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുകയാണ്. എല്ലാവരും ഈ രീതിയിൽ, ഈ മാതൃകയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണെങ്കിൽ നമ്മുടെ പണിയും എളുപ്പമായിരിക്കും. നമ്മൾ രാത്രിയിൽ ലൈറ്റ് ഇട്ട് കൊടുക്കുന്നില്ല. പൊതുവേ നല്ല ചൂടുണ്ട് ഇതിനകത്ത്. മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തണുപ്പില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.